ആ റീലിനെ കുറിച്ച് മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ മറന്നുപോയി. എല്ലാ റീലിനും നമ്പറുണ്ട്, ഇവിടെ നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട്, MM യാഡ് എന്ന് എഴുതിയിട്ടുണ്ട്. MM എന്ന് പറഞ്ഞാൽ ഓരോ ലൈനും കനമുണ്ട്. ഇതിലിപ്പം 20 mm കനമുള്ള വള്ളിയാണെങ്കിൽ 250 m ചുറ്റാം എന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ശരിക്കും ക്ലിയർ ആയി കാണില്ലെന്ന് തോന്നുന്നു. ഇപ്പുറത്ത് എഴുതിയിരിക്കുന്ന 25 mm ആണ് 200 m. ഇത് നമ്പർ 4000 റീലാണ്. എല്ലാ റീലിലും നമ്പർ 4000, 5000, 6000 ഇങ്ങനെ ഉണ്ട്. അതിൽ തന്നെ ലൈനിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ടാവും. ഇതിൽ 30 mm കനമുള്ളതാണ്, 140 m ചുറ്റാം. ഇതിൽ ഓരോ റീലിലും അതിൻ്റെ വ്യക്തമായിട്ട് എഴുതും, LBS അതിൻ്റെ MM. LBS എന്ന് പറഞ്ഞാൽ ഇപ്പം 20 kg വരെ പിടിക്കുക, 20 kg ഭാരത്തെ നമ്മൾ 40 lb എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ LB കണക്ക്, ഭാരം നമ്മൾ LB യിൽ കണക്ക് കൂട്ടുന്നത്. അത് റീലെ വ്യക്തമായി എഴുതും, LB എന്നും എഴുതും, MM എന്നും എഴുതും. പിന്നെ ഒരു കാര്യം, എല്ലാ റീലിനും ഒരു ലോക്കുണ്ട്. ഇവിടെ ഇത് റിവേഴ്സ് ലോക്കാണ്, ഇതിൻ്റെ ഗിയർ എന്ന് വേണേൽ പറയാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതനുസരിച്ചാണ് ഈ റീല് റിവേഴ്സ് പോകണോ വേണ്ടേ എന്ന് ചെയ്യേണ്ടത്. നോക്കൂ, ഈ റീൽ ഇപ്പോൾ പുറകിലോട്ട് പോകില്ല, ഇത് ലോക്കുണ്ട്, ഇതിങ്ങനെ തട്ടി നിൽക്കുകയാണ്. ഇത് ഇങ്ങോട്ട് ഞാൻ മാറ്റിയാൽ ഈ റീലിൻ്റെ കൺട്രോൾ പോയി, ഈ ലൈൻ മൊത്തം അഴിഞ്ഞ് താഴെ വിടും. ഇത് റീല് പുറകിലോട്ടാണ് ഇപ്പോൾ കറങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഈ ലോക്ക് എപ്പോഴും ഇട്ടിരിക്കണം. അല്ലെങ്കിൽ മീൻ പിടിക്കുമ്പോൾ റീല് മൊത്തം പുറകിലോട്ട് പോയി, നമ്മൾ കൺട്രോൾ ഇല്ലാതെ വണ്ടി ന്യൂട്രലിൽ പോകുന്ന അതേ രീതിയിൽ റീൽ കൺട്രോൾ ഇല്ലാതെ പോയി ലൈൻ മൊത്തം ഇറങ്ങി ചുറ്റി കുളമാവും. അതുകൊണ്ട് ഈ ലോക്ക് വളരെ ശ്രദ്ധിച്ചോണം എല്ലാവരും. ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പുറകിലോട്ട് പോകില്ല, മുന്നോട്ട് മാത്രമേ റീല് കറക്കിയാൽ പോവുകയുള്ളൂ കേട്ടോ. ഈ ലോക്ക് മാറ്റിയാൽ ഈ റീൽ പുറകിലോട്ട് പോകും, ലൈൻ മൊത്തം അഴിഞ്ഞ് താഴെ വീഴും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഡ്രാഗ് സെറ്റ് ചെയ്യുന്ന രീതി, ഓരോ മീനിനനുസരിച്ച് നിങ്ങൾക്ക് ഡ്രാഗ് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഡ്രാഗ് നല്ല ടൈറ്റാണ്, വലിച്ച പതുക്കെ പതുക്കെയാണ് പോകുന്നത്. ഡ്രാഗ് ഓവർ ലൂസ് ആയാൽ വളരെ സിമ്പിളായിട്ട് അഴിഞ്ഞു പോകും. അതൊക്കെ അവനവൻ പിടിക്കുന്ന മീനിൻ്റെ ഭാരം അനുസരിച്ചും മറ്റുമാണ് സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ റീല് ചില സമയങ്ങളിൽ റീലിനകത്ത് മൊത്തം ലൈൻ ചുറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ചുറ്റുകയാണെങ്കിൽ ഇത് അഴിച്ചിട്ട് റീലിൻ്റെ മുകൾ വശം ഓപ്പൺ ചെയ്യുന്ന രീതി, ഇത് ഫുൾ അഴിക്കുക, അഴിച്ചതിന് ശേഷം ഈ ലോക്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇത് പതുക്കെ മുകളിലോട്ട് പോകുക. ചില സമയത്ത് നമ്മുടെ കൺട്രോളിൽ റീലിൻ്റെ ലോക്ക് ഇടാത്ത കാരണം ലൈൻ മൊത്തം വന്ന് ഇതിൽ ചുറ്റാറുണ്ട്. അങ്ങനെ ചുറ്റുമ്പോൾ ഇത് മുകളിലോട്ട് പൊക്കിയാണ് ഊരുന്നത്. ഇതിൻ്റെ മുകൾ വശം ഊരുക, എന്നിട്ട് ലൈൻ ഊരിയെടുക്കാവുന്നതാണ്. ഇതിനകത്തൊരു റിങ് ഉണ്ടായിരുന്നു, ഇപ്പോൾ താഴോട്ട് വീണതാണ്. ഈ റിങ് കളഞ്ഞു പോകാൻ ശ്രദ്ധിച്ചോണം. ഇതാണ് അതിൻ്റെ ചക്രം, ഇതിലാണ് അതിൻ്റെ മൊത്തം കാര്യങ്ങളിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു താഴെ പോയി മിസ്സാകാതെ ശ്രദ്ധിക്കുക, തിരിച്ച് വളരെ ശ്രദ്ധയോടെ തന്നെ തിരിച്ചിടാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. മുകൾ വശം ഈസി ആയിട്ട്, സ്പിന്നിങ് റീലിൻ്റെ ഈസി ആയിട്ട് ഊരിയിട്ടിടാവുന്നതാണ്. എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കാര്യം. എന്നിട്ട് ഈ ലോക്ക് താഴെട്ടിടുക. ഇങ്ങനെയാണ് ലൈൻ വല്ലവും ചുറ്റിയാൽ ഉടക്കു വീണാൽ നമ്മൾ ചെയ്യേണ്ട രീതി. ഡ്രാഗ് മീൻ പിടിക്കുന്ന സമയത്ത് ഡ്രാഗ് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം തുടങ്ങുക. ഒരു റീലിൻ്റെ ഇത്രയൊക്കെ ഉള്ള കാര്യങ്ങൾ.
വളരെ ഈസി ആയിട്ട് സ്പിന്നിങ് റീൽ ആർക്കും കൈകാര്യം ചെയ്യാവുന്നതാണ്. സ്പിന്നിങ് റീലിൻ്റെ ഹാൻഡിലും ആർക്ക് വേണേലും ഊരി ലെഫ്റ്റ് റൈറ്റ് ഊരി ഇടാവുന്നതാണ്. ചിലർക്ക് ലെഫ്റ്റ് ആയിരിക്കും ബാലൻസ്, ചിലർക്ക് റൈറ്റ് ആയിരിക്കും വാക്ക്. അങ്ങനെയുള്ളവർക്ക് ഈ റീൽ ഊരിയിട്ട് ഇത് ഊരി അപ്പുറവും ഇപ്പുറവും മാറ്റി മാറ്റി ഇടാവുന്നതാണ്. ഇപ്പോൾ ഇതെനിക്ക് ഊരി മാറ്റി ഇടാൻ സാധിക്കത്തില്ല, കാരണം ഇത് കടലിൽ ഉപയോഗിച്ച് തുരുമ്പെടുത്ത് ജാമായിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഊരി കാണിക്കാൻ സാധിക്കുന്നില്ല. അപ്പം ഹാൻഡിൽ അവൻ്റെ അവൻ്റെ സൗകര്യാർത്ഥം ഊരി അപ്പുറവും ഇപ്പുറവും മാറ്റിയിടാവുന്നതാണ്. സ്പിന്നിങ് റീലിൻ്റെ ഒരു റീലിൻ്റെ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ.